ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഗുഡ്ഹാപ്പൻഷെറാജ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അജയ്. അപ്പോൾ എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് ആക്ച്വലി ഒരു ന്യൂസ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ടെക് ന്യൂസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്തവർ അധികം ഭയങ്കര കുറവായിരിക്കും. എന്താ വെച്ചാൽ പെർസെൻറ്റേജ് നോക്കി കഴിഞ്ഞാൽ 5% വേണമെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു ആപ്പാണ് ട്രൂ കോളർ ആപ്പ്. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ആരെങ്കിലും ഒരു സ്ട്രേഞ്ചർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ട്രൂ കോളറിൻ്റെ ആപ്പിൻ്റെ ഹെൽപ്പ് കൂടെ നമുക്ക് ഒരു 90% നമുക്ക് ആളെ തിരിച്ചറിയാൻ പറ്റും. എന്താ വെച്ചാൽ ട്രൂ കോളർ ആക്ച്വലി ചെയ്യുന്നത് നമ്മുടെ കോൺടാക്ട്സ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ നമ്മുടെ ആക്ച്വലി നമ്മുടെ ഫോണിൽ നിന്ന് എടുക്കുന്നുണ്ട്, പ്രൈവസി. അതൊക്കെ ആക്ച്വലി ഒരു പ്രൈവസി കൺസേൺ ആണ്. പക്ഷേ ട്രൂ കോളറിന് ആക്ച്വലി ഒരു കോമ്പറ്റീഷൻ ഇല്ല, ആക്ച്വലി ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ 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 ടെലികോം റെഗുലേറ്ററി കമ്മീഷനായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലത്തെ ട്രൈ ഇപ്പോൾ ഒരു പുതിയൊരു ആപ്പ് ഇറക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ആക്ച്വലി 100% നമ്മുടെ ഇപ്പം ഇത് ഈ സാധനം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഫോൺ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ID proof കാര്യം കൊടുക്കില്ലേ, ആ കോൺടാക്റ്റാണ് നമുക്ക് ഇത് ആക്ച്വലി പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഇത് ആക്ച്വലി 100% കറക്റ്റായിരിക്കും. മറ്റേന്ന് പറയുന്നത് നമ്മൾ സേവ് ചെയ്ത, ഞാൻ പറഞ്ഞല്ലോ അതിൽ നമുക്ക് നമ്മുടെ പ്രൈവസി കൺസേൺ ഉണ്ട്. നമ്മുടെ ട്രൂ കോളറിലാണെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾ സേവ് ചെയ്ത കോൺടാക്ട്സ് എല്ലാം ഇത് ലീക്ക് ഇതിൽ നിന്ന് ലീക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്കിയിട്ടാണ് അവർ നമ്മുടെ കോൺടാക്ട് കാണിക്കുന്നത്. അതാണ് ചിലപ്പോൾ ചില നമ്മുടെ വേറെ പേരുകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിൽ പക്ഷെ അങ്ങനെയല്ല, ഇത് ആക്ച്വലി ഒറിജിനൽ നമ്മളെ KYC കൊടുത്ത ഡീറ്റെയിൽസ് നോക്കിയിട്ടാണ് ആക്ച്വലി ഇത് കാണിക്കുക. അപ്പോൾ ഇത് ആക്ച്വലി അണ്ടറിൽ വരുന്ന ട്രൈഡാണ്. അപ്പോൾ ഗവൺമെൻറ്റ് ഒരു സർവീസിൻ്റെ ഒരു ഭാഗമായിട്ട് വേണമെങ്കിൽ ആപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ഗവൺമെൻറ് ആപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ആക്ച്വലി അവരൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇത് ആക്ച്വലി റീസെൻ്റായിട്ട് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ട്രൂ കോളറിന് ശരിക്കും റെഡി ആയിരിക്കും. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടും ചെയ്യും, പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് പ്രൈവസി കൺസേണും ഇല്ല, പിന്നെ ഒരു കോമ്പറ്റീഷനും വന്നു. അപ്പോൾ കോമ്പറ്റീഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അതായിരിക്കും എല്ലാം ഒരു നമുക്ക് എല്ലാം നമുക്ക് സർവീസ് ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. കോമ്പറ്റീഷൻ ഇല്ലെങ്കിൽ ഒരു മോണോപ്പൊളി പോലെ ആവും. അതപ്പോൾ അപ്പോൾ അവരെ തീരുമാനിക്കാൻ നമ്മൾ നിൽക്കേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് ചോയ്സുകൾ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊരു നല്ലൊരു ന്യൂസാണ് ആക്ച്വലി. ഇതൊരു അപ്പോൾ നിങ്ങൾ ഈ എന്തായാലും നമുക്ക് എല്ലാവരും സ്മാർട്ട് ഫോൺ യൂസറായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ന്യൂസ് ഒന്ന് ഷെയർ ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതായിക്കോട്ടെ. അപ്പോൾ ട്രൂ കോളർ ആയാലും ആക്ച്വലി അത് ഒരു എന്താ പറയുക, നമുക്ക് ഇന്ത്യൻ കൊളാബറേഷൻ കൂടിയിട്ടുണ്ടാകുന്ന ഒരു ബ്രാൻഡാണ്. ഫുൾ ചൈനീസ് അങ്ങനത്തെ കമ്പനിയൊന്നും അല്ല, എന്നാലും നമ്മുടെ ഡാറ്റാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കൺസേൺ തന്നെയാണ്, പ്രൈവസി കൺസേൺ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് അത് മെയിനായിട്ട് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് നമ്മുടെ നിന്ന് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ അതിനുള്ള പെർമിഷൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ സൈനപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊരു കൺസേൺ തന്നെയാണ്. അപ്പോൾ അത് അതിന് ഒരു പകരക്കാരം വരുന്നത് നല്ലത് തന്നെയാണ്. അതും ഇപ്പോൾ ഗവൺമെൻറ് ആപ്പാണെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇത് ആക്ച്വലി നിങ്ങൾക്കറിയാം ട്രൂ കോളറിൽ ആക്ച്വലി പെയ്ഡും ഉണ്ട്, ഫ്രീ ഉണ്ട്. പക്ഷേ ഫ്രീ ആയാലും അത്യാവശ്യം എല്ലാം വർക്കിംഗ് ആണ്. പക്ഷേ പെയ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ആഡും കാര്യങ്ങളൊന്നും വരില്ല. ഇതാകുമ്പോൾ കംപ്ലീറ്റ്ലി ആഡ് ഫ്രീ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കുന്ന ഇപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിലേക്ക് നമ്മൾ ഷെയർ ചെയ്യാനും കാര്യങ്ങളൊന്നും മറക്കേണ്ട. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ ചാനൽ കാണാത്തവർ പോയി കാണാം. നമ്മുടെ ഈ ചാനലിൻ്റെ പേജിൽ കയറിയിട്ട് നമ്മൾ ചാനൽ പേജസ് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മളൊരു പെറ്റ്സിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഷോർട്സ് കാണാൻ മെയിനായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളെല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഫോളോ ചെയ്യാനും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും കോൺടാക്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ആ രണ്ടിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, നേരത്തെ വിളിയണം. ബൈ.